ബഹുമാനപ്പെട്ട ഒരു സയ്യിദ് അവറുകളെ പറ്റി പ്രത്യേകമായി പരാമർശിക്കപ്പെടുന്ന മഹാനവറുകളുടെ ഓർമ്മയുടെ ഒരു ദിനം കൂടിയാണ്. മൂന്നാമത്തെ ആണ്ട് ദിവസമാണ്. നിങ്ങളെല്ലാവരും ഫോട്ടോയിൽ കാണുന്നുണ്ടാവും. ഒരു ചിരിക്കുന്ന മുഖവുമായി ഒരു മഹത്തരമായ ഒരു സയ്യിദ് അവറുകൾ നമ്മുടെ പരിപാടിയുടെ ചാരത്തായി തന്നെ ഫോട്ടോയിൽ നിങ്ങൾക്കെല്ലാം കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ ഫോട്ടോയിൽ കാണുന്നത് പോലെ എപ്പോഴും ചിരിക്കുന്ന മുഖവുമായി എല്ലാവരുമായി വളരെ സ്നേഹത്തോടെ, ആർദ്രതയോടെ, കാരുണ്യത്തോടെ, മമതയോടെ, വളരെ സ്നേഹത്തോടെ ഇടപഴകിയിരുന്ന ബഹുമാന്യരായ സയ്യിദ് അവറുകളാണ്. നമ്മൾ ഫോട്ടോയിൽ കാണുന്നത് പോലെ തന്നെ വളരെ പുഞ്ചിരിക്കുന്ന മുഖവുമായി എല്ലാവരുമായി ബന്ധപ്പെടുന്ന ഒരു മഹാവ്യക്തിത്വത്തിന്റെ ഉടമയാണ്. ഏകദേശം 38-39 വയസ്സ് പ്രായമെത്തി നിൽക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ ആ വിധി വന്നു. മരണത്തിന് കീഴ്പ്പെട്ടു. അദ്ദേഹം ഇന്ന് പരിശുദ്ധമായ ഖബർ ഷരീഫിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ മഹാനവറുകളുടെ ഖബർ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബർ ജീവിതം അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ വെളിച്ചത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. പരിശുദ്ധരായ സയ്യിദുമാരെ അനുസ്മരിക്കലും അവർക്ക് വേണ്ടിയിട്ടൊക്കെ ദുആ ഇറക്കലും ഒക്കെ ദുനിയാവിലും ആഖിറത്തിലും ധാരാളം പുണ്യങ്ങൾ കിട്ടാനുള്ള ഒരു മാർഗമാണ്. നമുക്കറിയാം, സാധാരണ ഒരു വ്യക്തി നമ്മിൽ നിന്നും മരണപ്പെട്ടു പോയാൽ അവർക്ക് വേണ്ടി ദുആ ഇരുന്നാൽ തന്നെ ദുനിയാവിലും ആഖിറത്തിലും ഒരുപാട് പുണ്യങ്ങൾ നമുക്ക് കിട്ടും. കാരണം നമ്മൾ ഒരു വ്യക്തിക്ക് വേണ്ടി, മരണപ്പെട്ടു പോയ ഒരു വ്യക്തിക്ക് വേണ്ടി ദുആ ഇറക്കുമ്പോൾ നമ്മുടെ ആ ദുആഇന്റെ, അതായത് പരിശുദ്ധ ഖുർആനിന്റെ ആ വെളിച്ചവും ആ ദുആഇന്റെ മഹത്വവും ഒക്കെ ആ വ്യക്തിയുടെ ഖബറിലത്തിലേക്ക് വെളിച്ചമായി അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുകയാണ്. നമുക്ക് അല്ലാഹു തആല ഓതുമ്പോൾ എത്രമാത്രമാണോ പ്രതിഫലം തരുന്നത്, ആ പ്രതിഫലത്തിൽ ഒരു കുറവ് പോലും സംഭവിക്കാതെ നമുക്ക് തരുന്നത് അല്ലാഹു തആല തരുന്നതിനോടൊപ്പം തന്നെ ആ പ്രതിഫലത്തിൽ ഒന്നും കുറയാതെ തന്നെ അതേപോലെ തന്നെ നാം ആർക്ക് വേണ്ടിയിട്ടാണോ സൽക്കർമ്മം ചെയ്യുന്നത് അവരുടെ ഖബറിടത്തിലേക്ക് എത്തുമെന്നാണ് ആദരവായ പ്രവാചകർ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഒരു സാധാരണയുള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സയ്യിദായ ഒരു വ്യക്തിയാണെങ്കിലും അള്ളാഹുവിന്റെ ഹബീബിന്റെ കുടുംബത്തിൽ പിറക്കാൻ സൗഭാഗ്യം കിട്ടിയ, അള്ളാഹുവിന്റെ ഹബീബായ തങ്ങളുടെ ആ പരമ്പരയിൽ വരാൻ സൗഭാഗ്യം കിട്ടിയ ഈ മഹോന്നതരായ സയ്യിദന്മാര് എത്രയോ പദവികൾ കൂടിയവരാണ്. നമുക്കൊന്നും എത്ര പരിശ്രമിച്ചാലും അവരുടെ അടുക്കലേക്ക് എത്താൻ സാധ്യമല്ല. കാരണം നമ്മൾ സയ്യിദന്മാരല്ല, നമ്മൾ സാധാരണ ആളുകളാണ്. നമുക്കറിയാം, അള്ളാഹുവിന്റെ പ്രവാചകരുടെ സഹാബാക്കൾക്ക് ശേഷം ഈ ഭൂമി ലോകത്ത് ആര് വന്നോ ഇനി വരാനിരിക്കുന്നോ ഖിയാമത്ത് നാൾ വരെ ഏത് സത്യവിശ്വാസികൾ ഇവിടെ വരുന്നു, അവർ ജീവിതകാലം മുഴുവനും, അവരുടെ ജീവിതം മുഴുവനും അള്ളാഹുവിന് വേണ്ടി മാറ്റിവെച്ചാൽ പോലും ഒരു നിലയ്ക്കും ഒരു സഹാബിയുടെ 7 അയലക്കത്ത് എത്താൻ പറ്റൂല. അത്രമാത്രം പവിത്രതയും മഹത്വവുമാണ് സഹാബാക്കൾക്ക് അള്ളാഹു തആല നൽകിയിട്ടുള്ളത്. അതാണ് സഹാബത്തിന്റെ പവർ എന്ന് പറയുന്നത്. ആർക്കും, സഹാബത്തിന് ശേഷമുള്ള ആർക്കും സഹാബത്തിന്റെ പദവിയിലേക്ക് എത്താൻ സാധ്യമല്ല. എത്ര കിണഞ്ഞ് പരിശ്രമിച്ചാലും ശരി, അത് അവരുടെ പദവിയാണ്. അതേപോലെ തന്നെയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്റെ കുടുംബത്തിൽ പിറന്നു വീഴുക, അള്ളാഹുവിന്റെ പ്രവാചകരുടെ പരമ്പരയിൽ പിറന്നു വീഴുക എന്ന് പറയുന്നത് അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ഒരു മനുഷ്യന് നൽകുന്ന ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പൊ അത്തരത്തിലുള്ള ഒരു സയ്യിദ് അവറുകളാണ് മഹാനായ സിറാജുദ്ദീൻ തങ്ങൾ. കേവലം ഒരു സയ്യിദ് മാത്രമല്ല, സയ്യിദ് കൊണ്ട് തന്നെ പവിത്രമാക്കപ്പെട്ട വ്യക്തിയായതുകൊണ്ട് തന്നെ ആലിമ് എന്ന് പറയുന്ന അള്ളാഹുവിന്റെ ഇൽമുകൾ നല്ലതുപോലെ പഠിച്ച് പക്വമായ ഒരു ആലിമായ, ഒരു പണ്ഡിതനായ, യുവപണ്ഡിതനായിരുന്ന വളരെ അനുഗ്രഹീതനായ പ്രഭാഷകനും അതേപോലെ തന്നെ ദുആ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന വളരെ സൂഫി വര്യനായ, സംസാരത്തിലും പ്രവൃത്തിയിലുമൊക്കെ പരിപൂർണമായി പക്വത കൈവരിച്ചിരുന്ന ഒരു ബഹുമാന്യരായ വ്യക്തിത്വത്തിന്റെ ഉടമയായിരുന്നു മഹാനായ സയ്യിദ് അവറുകൾ സിറാജുദ്ദീൻ തങ്ങൾ. അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവരുടെയൊക്കെ ബറക്കത്ത് കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ എല്ലാവിധ ഖൈറാത്തുകളും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ പാപങ്ങളൊക്കെ പൊറുക്കാനും നമ്മുടെ ജീവിതത്തിൽ നന്മകൾ കൈവരാനും നമ്മുടെ രോഗങ്ങൾ മാറാനും നമ്മളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ സഫലീകരിക്കപ്പെടാനും നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ മാറാനുമുള്ള കാരണമായി നമ്മിൽ
നിന്നും ഇതെല്ലാം സ്വീകരിക്കട്ടെ. അവരെയൊക്കെ ഓർക്കുന്നതിലൂടെ നമുക്കൊക്കെ നല്ല ജീവിതം അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കുടുംബപരമായി, നമ്മുടെ ജോലിപരമായി, നമ്മുടെ തൊഴിൽപരമായി, വരുമാനമാർഗപരമായി എന്തെല്ലാം പ്രയാസങ്ങളും നൊമ്പരങ്ങളും കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും നമുക്കുണ്ടോ, അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ ബഹുമാന്യരായ സയ്യിദ് അവറുകളുടെ ബറക്കത്ത് കൊണ്ട്, അതേപോലെ തന്നെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മുൻഗാമികളായ അംബിയ, മുർസലീങ്ങൾ, ഔലിയാക്കൾ, ശുഹദാക്കൾ, സാദാത്യങ്ങൾ, മശായിഖന്മാർ, ഉസ്താദുമാർ, ബഹുമാനപ്പെട്ട സയ്യിദുമാർ, അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് അവരുടെ എല്ലാം ബറക്കാത്തുകൾ കൊണ്ട് നമ്മുടെ എല്ലാ ജീവിതത്തിൽ എല്ലാവിധ ഖൈറാത്തുകളും ബറക്കാത്തുകളും ചൊരിഞ്ഞു തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഇടങ്ങളിലും അല്ലാഹു റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ അവരുടെ എല്ലാം കാവലും തിരുനോട്ടവും നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. മരിക്കുന്നതുവരെ ഇവരെയൊക്കെ സ്നേഹിക്കാനും ഇവർക്ക് വേണ്ടി ദുആ ഇറക്കാനും ഇവർക്ക് വേണ്ടി ദുആ ഇറക്കുന്നതിലൂടെ അതിന്റെ ബറക്കാത്തുകൾ കരസ്ഥമാക്കുവാനും നമുക്കെല്ലാവർക്കും റബ്ബ് സുബ്ഹാനഹു വ തആല തൗഫീഖ് നസീബാക്കുമാറാകട്ടെ.